കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 4 ഞായറാഴ്ച രാവിലെ 10 മുതൽ തിറവെള്ളാട്ട് മഹോത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ അതിപ്രധാനമായ രൂപക്കളം തൊഴൽ മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. രൂപക്കള ദർശനം പരമപുണ്യം, രൂപക്കള സ്പർശനം പാപമോചനം, രൂപക്കള സമർപ്പണം ത്രികാലദോഷമോചനം. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു. സ്വതന്ത്ര വിഹായസിലേക്ക് തുറന്നുവിട്ട കവിയാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയെന്ന് സാഹിത്യ നിരൂപകൻ ബാലകൃഷ്ണൻ അഞ്ചത്ത് അഭിപ്രായപ്പെട്ടു. സീതാശ്രമത്തിന്റെ ആഭിമുഖ്യത്തിൽ നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ കാവ്യനർത്തനം എന്ന പേരിൽ സംഘടിപ്പിച്ച ചങ്ങമ്പുഴ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സന്തോഷകരമായിട്ട് ജീവിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒന്ന്, ഏത് ആനന്ദം കൊണ്ടും. അതുകൊണ്ട് സാഹിത്യത്തെ പറ്റി പറയും, ബ്രഹ്മാനന്ദ സഹോദരമാനന്ദം. അങ്ങനെ പറയും. ബ്രഹ്മാനന്ദത്തിന് എന്ത് കുന്താ നമുക്ക് മനസ്സിലാവുക. എന്നെ മാഷ് പഠിപ്പിച്ചു തന്നപ്പോ മാഷയുടെ മാഷ മുഖത്ത് ശുണ്ടിയുടെ ഒരാളാണ് പഠിപ്പിച്ചത്. അപ്പോ അങ്ങോട്ട് തിരിച്ചു ചോദിക്കുക വയ്യ, അതുകൊണ്ട് ചോദിച്ചില്ല. മാഷ എന്താ ഈ ബ്രഹ്മാനന്ദ ബ്രഹ്മാനന്ദം എന്നല്ല പറയണേ, ബ്രഹ്മാനന്ദ സഹോദരമാനന്ദം. ഇതാണ് സാഹിത്യത്തിന്റെ കേന്ദ്രമായ കാര്യം. കവി കെ ദിനേശ് രാജ അധ്യക്ഷത വഹിച്ചു. സീതാശ്രമം സ്ഥാപകൻ മുനി പരമസാര ബിന്ദു അനുഗ്രഹ പ്രഭാഷണം നടത്തി. അംബുജാക്ഷി സീതാപൂജ നടത്തി. നാട്ടിക ശ്രീനാരായണ കോളേജ് മലയാള വിഭാഗം മുൻ മേധാവി പ്രൊഫസർ VS റെജി മുഖ്യ പ്രഭാഷണം നടത്തി. കവയത്രി നോമി കൃഷ്ണയെ മുനി പരമസാര ബിന്ദു ചടങ്ങിൽ അനുമോദിച്ചു. തന്ത്ര നിരീക്ഷകൻ അഡ്വക്കേറ്റ് സുമേഷ് മോഹൻ, സംഗീത സംവിധായകൻ വിനോദ് വളപ്പിൽ, EP ഗിരീഷ് എന്നിവർ സംസാരിച്ചു. ഗീത മേലെഴുത്ത് ചങ്ങമ്പുഴയുടെ വാഴക്കുല എന്ന കവിതയെ ആസ്പദമാക്കി അവതരിപ്പിച്ച നൃത്തശില്പം, ഗായകൻ രവീന്ദ്രൻ ആനേശ്വരത്തിന്റെ നേതൃത്വത്തിൽ സീത സ്മൃതിലയം ഗായക സംഘം അവതരിപ്പിച്ച സംഗീത വിരുന്ന് എന്നിവയും നടന്നു. ദിനേശ് രാജ രമണൻ ആട്ടക്കഥയിൽ നിന്നുമുള്ള കഥകളി സംഗീതം ആലപിച്ചു. മുനി പരമസാര ബിന്ദു, സനു അശോക്, അരുണൻ, വിനോദ് വളപ്പിൽ, ദേവിക എന്നിവർ ചങ്ങമ്പുഴ കവിതകൾ ആലപിച്ചു.